പണ്ട് പണ്ട് മുത്തുകൾ തുന്നിയ ആ കുഞ്ഞു ചെരുപ്പുകളിട്ട് കിലുങ്ങുന്ന താളത്തിൽ ഓടി നടന്ന ഒരു കൊച്ചു പെൺകുട്ടിയുണ്ടായിരുന്നു. ലോകത്തെ മുഴുവൻ സ്നേഹത്തോടെ നോക്കിക്കണ്ടിരുന്ന ആ പെൺകുട്ടി വളർന്ന് ഒരു 10ാം ക്ലാസ്സുകാരിയായപ്പോൾ അവളുടെ ഏറ്റവും പ്രിയപ്പെട്ട വിനോദം കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സ്വയം സംസാരിക്കുക എന്നതായിരുന്നു. ആ കണ്ണാടിയിൽ അവൾ കണ്ടത് സ്വപ്നങ്ങൾ ചിറകുവിടർത്തുന്ന ഒരു സുന്ദരമായ ഭാവിയായിരുന്നു. എന്നാൽ ജീവിതം അവൾക്കായി കരുതിവെച്ചത് കല്ലും മുള്ളും നിറഞ്ഞ പാതകളായിരുന്നു. വിവാഹശേഷം പ്രതീക്ഷിച്ച അത്ര സന്തോഷം ജീവിതത്തിലുണ്ടായിരുന്നില്ല. എങ്കിലും തന്റെ ആദ്യത്തെ കൺമണിയായി ഒരു ആൺകുട്ടി പിറന്നപ്പോൾ അവൾ ആ കണ്ണാടിയിൽ നോക്കി വീണ്ടും പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ വിധി വീണ്ടും അവളെ പരീക്ഷിച്ചു. രണ്ടാമത്തെ കുഞ്ഞിന്റെ വിയോഗം ആ അമ്മ മനസ്സിനെ വല്ലാതെ ഉലച്ചുകളഞ്ഞു. ആ ഇരുട്ടിനു ശേഷം വെളിച്ചം വരുന്നതുപോലെ പിന്നീട് ജനിച്ച പെൺകുട്ടി അവളുടെ ജീവിതത്തിൽ സന്തോഷത്തിന്റെ പുത്തിരിയായി മാറി. പക്ഷേ ആ പഴയ 10ാം ക്ലാസ്സുകാരി തോറ്റുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. വെയിലത്തും മഴയത്തും കല്ല് ചുമക്കുന്ന കഠിന ജോലിക്ക് പോയി അവൾ വിയർപ്പൊഴുക്കി. തന്റെ മക്കൾക്ക് സുരക്ഷിതമായ ഒരിടം വേണമെന്ന വാശിയിൽ അവൾ സ്വന്തമായി ഒരു പുതിയ വീട് പണിതുയർത്തി. ഭർത്താവിന്റെ അച്ഛന്റെ വിയോഗം അവളെ തളർത്തിയെങ്കിലും പ്രതിസന്ധികളെ അതിജീവിച്ച് അവൾ ഭർത്താവിന്റെ വീട്ടിലേക്ക് തിരികെ വരികയും വീണ്ടും ജീവിതം പടുത്തുയർത്തുകയും ചെയ്തു. അവിടെയും അവൾ തന്റെ നിശ്ചയദാർഢ്യം കൊണ്ട് മറ്റൊരു പുതിയ വീട് കൂടി യാഥാർത്ഥ്യമാക്കി. ഇന്ന് കാലം മാറി. കല്ല് ചുമന്ന ആ കൈകൾ ഇന്ന് പേരക്കുട്ടികളെ താലോലിക്കുകയാണ്. മകന്റെ കല്യാണം കഴിഞ്ഞ് 2 കുഞ്ഞു മാലാഖമാർ വീട്ടിൽ ചിരി പടർത്തുന്നു. മകളുടെ വിവാഹവും ഭംഗിയായി നടന്നു. ഇന്ന് ആ പഴയ കണ്ണാടിക്കു മുന്നിൽ നിൽക്കുമ്പോൾ അവൾ കാണുന്നത് പഴയ ആ പാവം പെൺകുട്ടിയെയല്ല, മറിച്ച് ജീവിതത്തിലെ എല്ലാ കൊടുങ്കാറ്റുകളെയും പുഞ്ചിരിയോടെ നേരിട്ട് മക്കൾക്കായി ഒരു സാമ്രാജ്യം തന്നെ പടുത്തുയർത്തിയ വീരവനിതയെയാണ്. പ്രിയപ്പെട്ട അമ്മയ്ക്ക്, അമ്മയുടെ കണ്ണുനീരിനും വിയർപ്പിനും പകരമായി ദൈവം നൽകിയ ഈ വലിയ സന്തോഷങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ട് അമ്മയുടെ ഈ ജന്മദിനത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇനിയും ഒരുപാട് കാലം ഇതേ സന്തോഷത്തോടെ ഞങ്ങളുടെ തണലായി അമ്മ കൂടെയുണ്ടാകണം. ലോകത്തിലെ ഏറ്റവും കരുത്തയായ ഞങ്ങളുടെ അമ്മയ്ക്ക് 1000 ജന്മദിനാശംസകൾ.